ഓട്ടോമോട്ടീവിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ വ്യത്യസ്തതയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് നമ്മൾ പ്രേക്ഷകർക്കായി ഒരുക്കിയിരിക്കുന്നത്. പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വിലവർദ്ധനവ് വളരെയധികം ബാധിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് ഉത്തമ പരിഹാരമാണ് ഇലക്ട്രിക് വാഹനങ്ങൾ. ടെസ് ഇലക്ട്രിക്കിൻ്റെ 4 വ്യത്യസ്തങ്ങളായ സ്കൂട്ടറുകളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. ഇതെല്ലാം ലോ സ്പീഡ് കാറ്റഗറിയിൽപ്പെട്ടവയാണ്. ടെസ് ഇലക്ട്രിക് കമ്പനിയുടെ ഫൗണ്ടറായിട്ടുള്ള ശ്രീ അലക്സ് കള്ളിക്കാടൻ നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹം നമുക്ക് വാഹനത്തിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. ഹായ് സാർ, എങ്ങനെയാണ് ഇങ്ങനെ ഒരു കോൺസെപ്റ്റിലേക്ക് എത്തിയത്? ബേസിക്കലി ഞാൻ തൃശ്ശൂർകാരൻ തന്നെയാണ്. ഞാൻ ഡിപ്ലോമ കഴിഞ്ഞ് ബിടെക് കഴിഞ്ഞ് ഗൾഫിലേക്ക് ജോലിക്കായി പോയി. പക്ഷേ എൻ്റെ ഫാദർ വളരെ പഴക്കം 67 മുതൽ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലെ സർവീസ് സെക്ടറിലുള്ള ആളാണ്. അപ്പോൾ പുള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ഓൺ എൻ്റർപ്രണർ ആകണം എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ 2011 ഞാൻ തിരിച്ചു വന്നു, നാട്ടിൽ തിരിച്ചു വന്നു. നാട്ടിൽ അപ്പൻ്റെ ബിസിനസ് ഏറ്റെടുത്ത് ചെയ്യുകയായിരുന്നു. ഞാൻ ആ സമയത്ത് എനിക്ക് ഓട്ടോമൊബൈലിലെ സ്പെയർ പാർട്സ് ഉണ്ടായിരുന്നു, സർവീസ് സെൻ്റർ ഉണ്ടായിരുന്നു. എന്നാൽ ഒരു അടുത്തൊരു ജനറേഷൻ തീർച്ചയായിട്ടും ഇലക്ട്രിക് വണ്ടിയാണ് എന്നുള്ളൊരു തിരിച്ചറിവിലൂടെ ഇലക്ട്രിക് വണ്ടികളുടെ ഡീലർഷിപ്പാണ് ഞാൻ ആദ്യം എടുത്തത്. അങ്ങനെ 2011 നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് വരാം. 2013 ഞാൻ ആദ്യം ഒരു ഇലക്ട്രിക് വണ്ടിയുടെ ഡീലർഷിപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. തൃശ്ശൂർ MG റൂട്ടിൽ തന്നെ നമുക്കുണ്ടായിരുന്ന ഒരു ചെറിയൊരു സൗകര്യത്തിൽ നമ്മളൊരു ഷോറൂം ഓപ്പൺ ചെയ്തു. അന്ന് കേരളത്തിൽ ഇന്ത്യയിലുണ്ടായിരുന്ന ഏറ്റവും നല്ലൊരു ബ്രാൻഡ് എന്ന രീതിയിൽ നമ്മളെടുത്ത് ചെയ്തതാണ്. പക്ഷേ പലപ്പോഴും നമുക്ക് ബ്രാൻഡിലുള്ള പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നൊരു റെസ്പോൺസ് നമുക്ക് കിട്ടിയില്ല. ടെക്നിക്കലായിട്ട് കമ്പനിക്കാർക്കും വലിയ കാര്യമായിട്ട് നമുക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കുന്നില്ല. സർവീസ് സെക്ടറിൽ നമുക്ക് പലപ്പോഴും ചോദ്യങ്ങൾക്ക് ചിലപ്പോൾ ഉത്തരം തരാൻ പറ്റാതെ വന്നു. അങ്ങനെ സിറ്റുവേഷനിലാണ് നമുക്ക് ഓൾറെഡി ഒരു അസംബ്ലിങ് യൂണിറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഓൾറെഡി നമ്മൾ 10-50 വർഷമായിട്ട് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ ഉണ്ടായതുകൊണ്ട് ഫാബ്രിക്കേഷൻ യൂണിറ്റൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അതുപോലെ മെക്കാനിക്കൽ വർക്ക് നമുക്ക് ഉണ്ടായിരുന്നുകൊണ്ട് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ട് നമ്മളൊരു ഓൺ മെഹിക്കിളിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് 2018 നമ്മുടെ ഓൺ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എന്നുള്ള സ്വപ്നത്തിലേക്ക് പൂവണിയാനായിട്ട് തുടങ്ങിയത്. സ്വപ്നവാഹനമെന്ന് പറഞ്ഞല്ലോ, ഏത് വർഷത്തിലാണ് ആദ്യം മോഡൽ ഇറക്കിയത്? 2018 നമ്മൾ ഈ ഒരു പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. 2019 നമ്മൾ സെയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയത്. TES 125 എന്നുള്ള ഒരു മോഡലാണ് നമ്മൾ ആദ്യം ചെയ്തത്. TES 125 TES 500 ആണ് നമ്മൾ ആദ്യത്തെ ഒരു ലോഞ്ചിങ് ചെയ്തത്. കമ്പനിക്ക് ടെസ് എന്ന പേര് കൊടുക്കാനുള്ള കാരണം എന്താണ്? നമ്മൾ ആദ്യം തുടങ്ങിയ സമയത്ത് നമ്മൾ ഇതിനൊരു മനസ്സിലൊരു പേര് എങ്ങനെയെന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ അതിന് മുമ്പ് നമ്മൾ 2016 നമുക്കൊരു ഷോറൂമിൻ്റെ പേരായിരുന്നു, തൃശ്ശൂർ ഇലക്ട്രിക് സ്കൂട്ടർ എന്നുള്ളതിൻ്റെ ഒരു കടയുടെ ഒരു പേരായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ആദ്യം തന്നെ തൃശ്ശൂർ ഇലക്ട്രിക് സ്കൂട്ടർ എന്നുള്ളൊരു പേരിടാൻ തീരുമാനിച്ചു. പക്ഷേ അതിനെ എല്ലാവരും പറഞ്ഞു തൃശ്ശൂർ ഇലക്ട്രിക് സ്കൂട്ടർ എന്നൊരു പേരിടുമ്പോൾ ഒരു ഭംഗിയില്ല എന്നുള്ളത് പറഞ്ഞപ്പോഴാണ് അതിനെ നമ്മൾ ഷോർട്ടാക്കിയതാണ്. TES തൃശ്ശൂർ ഇലക്ട്രിക് സ്കൂട്ടറിനെ ഷോർട്ടാക്കിയതാണ് ടെസ് എന്നുള്ളത് നമ്മൾ എടുത്തത്. അങ്ങനെയാണ് ആ പേര് വന്നത്. ഓക്കെ. ആദ്യ മോഡലായ TES 125 2018 ലോഞ്ച് ചെയ്തത്. ആ സമയത്തുള്ള ആൾക്കാരുടെ ജനങ്ങളുടെ ഒരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു വണ്ടിയോടുള്ളത്? 2018 നമ്മൾ തുടങ്ങി. പക്ഷേ ആദ്യമൊക്കെ ആൾക്കാർക്കൊരു പേടിയുണ്ടായിരുന്നു, അത് എന്തായിരിക്കും, അത് പ്രശ്നമാവോ, അങ്ങനത്തെ കുറേ ചിന്തകളുണ്ടായിരുന്നു. നമ്മളത് കുറച്ചാൾ നമ്മൾ ഓടിച്ചു, നമ്മുടെ ഷോറൂമിൽ വെച്ചു, നമുക്കൊരു റെസ്പോൺസ് കിട്ടി, വാങ്ങി കൊണ്ടുപോയ ആളുകൾ ഒരു 6 നമ്മളൊരു ട്രയൽ നോക്കി. ഒരു 10-20 വണ്ടിയാണ് നമ്മൾ ആദ്യം കൊടുത്തത്. നമ്മൾ കുറച്ച് 6 നമ്മൾ ട്രയൽ നോക്കി. യാതൊരു രീതിയിലുള്ള നമുക്ക് വലിയൊരു ഇഷ്യൂസ് ഒന്നും വന്നില്ല. ചെറിയ 1-2 ഇഷ്യൂസ് ഒന്നും നമ്മൾ കവർ ചെയ്യാനായിട്ട് ശ്രമിച്ചു. അതിനുശേഷമാണ് 2019 നമ്മൾ ഒഫീഷ്യലായിട്ട് സെയിൽ എന്ന രീതിയിൽ 2019 ജൂലൈയിലാണ് നമ്മളൊരു ബാംഗ്ലൂരിലൊരു എക്സ്പോയിലാണ് നമ്മൾ വണ്ടി പ്രോഡക്റ്റ് തന്നെ നമ്മൾ ലോഞ്ച് ചെയ്യാൻ ചെയ്തത്. അതിനുശേഷം നമ്മൾ തൃശ്ശൂരിലെ ഷോറൂമിൽ വെച്ചു. ത്രിപ്രയാർ നമുക്ക് ഓൺ ഷോറൂമിലായിരുന്നു, അവിടെയാണ് നമ്മൾ സെയിൽ സ്റ്റാർട്ട് ചെയ്തത്. തുടക്കകാലത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഈ പേര് എല്ലാവർക്കും അറിയില്ല, ഇതെന്തായിരിക്കും, എങ്ങനെയാണ്. പക്ഷെ നമ്മൾക്ക് ഒരു കോൺഫിഡൻറ്റ്, വാങ്ങാൻ വരുന്ന ആൾക്ക് ഉണ്ടായിരുന്ന കോൺഫിഡൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് പൂർണ്ണമായിട്ടും സർവീസ് കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റുമെന്ന് അവർക്കും അറിയായിരുന്നു. കഴിഞ്ഞ ഒരു ലാസ്റ്റ് 5-6 ആ സമയത്ത് ഞങ്ങൾ 5-6 ഞങ്ങൾ ഇലക്ട്രിക് വണ്ടികളിൽ ചെയ്തിരുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വാങ്ങിയാലും പേടിയുണ്ടായിരുന്നില്ല. നമുക്ക് വെക്കുന്ന കൊടുക്കുമ്പോഴാണെങ്കിലും കസ്റ്റമേഴ്സിന് ആ ഒരു കോൺഫിഡൻസ് നമുക്ക് കൊടുക്കാൻ പറ്റിയിരുന്നു. നിങ്ങൾക്ക് എന്ത് കംപ്ലൈൻറ്റ് വന്നാലും ഞങ്ങൾ ഇവിടെ ഉണ്ട്, ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻറ്റും നമുക്ക് കൊടുക്കാൻ പറ്റിയിരുന്നു. ഇന്നിപ്പോൾ 2022 എങ്ങനെയാണ് മാർക്കറ്റും കാര്യങ്ങളും? നമ്മൾ ആദ്യം 2018 നമ്മൾ തുടങ്ങിയ സമയത്ത് നമ്മൾ 3 ബ്രാൻഡ് നമ്മുടെ ഷോറൂമിൽ ചെയ്തിരുന്നു. നമ്മൾ 3 ബ്രാൻഡ് നമ്മൾ ചെയ്തിരുന്നു. പക്ഷേ ആ സമയത്ത് നമ്മുടെ പ്രോഡക്റ്റ് 100% ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ 2019 നമ്മുടെ ബ്രാൻഡ് മാത്രം നമുക്ക് വയ്ക്കാനുള്ളൊരു കോൺഫിഡൻറ്റ് നമുക്ക് കിട്ടി. വാങ്ങിപ്പോയി ആളുകളുടെ ഒരു കോൺഫിഡൻറ്റും നമുക്ക് അതിനൊരു പ്രചോദനം തരികയുണ്ടായി. പലപ്പോഴും ഓർഡേഴ്സ് നമുക്ക് കൊടുക്കാൻ
ഒരു മാസം രണ്ട് മാസം വരെ ആളുകൾ വെയിറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരെ നമുക്ക് മൂന്ന് മാസം വരെ വെയിറ്റ് ചെയ്തിട്ട് വരെ നമ്മുടെ വണ്ടി കൊണ്ടുപോയിട്ടുള്ള ആളുകളുണ്ട്. അത്രയും നല്ല നമുക്ക് ഒരു ബിസിനസ്സിന് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ തന്നെ ആളുകൾ ടെസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വരെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. അത് ഒരു ഓൺടർപ്രണറിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു വളർച്ച തന്നെയാണ്. ഇന്നിപ്പോൾ ടെസ് കമ്പനിക്ക് സ്വന്തമായിട്ട് എത്ര മോഡലുകളുണ്ട്? നമുക്കിപ്പോൾ വരുന്നത് നാല് മോഡലുകളാണ് കോമൺ ആയിട്ട് വരുന്ന മോഡലുകൾ. ഏറ്റവും ബേസ് മോഡലായിട്ടുള്ള ടെസ് 125 ഉണ്ട്. അതിൻ്റെ തൊട്ട് മുകളിൽ നമ്മൾ 2020 നമ്മൾ ലോഞ്ച് ചെയ്ത ടെസ് പ്രൈം ഉണ്ട്. അതിൻ്റെ മുകളിൽ ഇപ്പോൾ നമ്മൾ റീസെൻ്റ് ആയിട്ട് 2022 നമ്മുടെ മോഡലാണ് പവർ പ്ലസ് എന്നുള്ളൊരു മോഡൽ പവർ പ്ലസ് വന്നിട്ട് ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ടെസ് 500 എന്ന് പറയുന്ന മോഡലാണ്. ഈ നാല് വേരിയൻറ്റ് നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. നാല് വേരിയൻറ്റിലും നമുക്ക് VRL ബാറ്ററി എന്ന് പറയുന്ന 1 ഇയർ വാറണ്ടിയുള്ള ബാറ്ററി ഉണ്ട്, ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററി ഉണ്ട്. അതുകൂടാതെ രണ്ട് സ്പെഷ്യൽ കാറ്റഗറി വണ്ടികളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഒന്ന് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള 12 വയസ്സിന് താഴെ വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മോഡലുണ്ട്. പിന്നെ ഹാൻഡിക്യാപ്പ്ഡ് ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു 3-വീലർ കാറ്റഗറി ഉണ്ട്. ഇതാണ് നമ്മുടെ എക്സിസ്റ്റിംഗ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മോഡലുകൾ. വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ള ടെക്നോളജിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് ഞങ്ങൾക്ക് പ്രേക്ഷകർക്ക് ഒന്ന് പെട്ടെന്ന് പറഞ്ഞു കൊടുക്കാമോ? നമ്മുടെ വണ്ടിയിൽ വളരെ വ്യത്യസ്തമായ രീതി നമ്മൾ ഒന്ന് രണ്ട് ഇത് ചെയ്തതെന്ന് പറഞ്ഞാൽ, ഒന്ന് റിവേഴ്സ്, സാധാരണ നമ്മുടെ സ്കൂട്ടേഴ്സിൽ ഇല്ലാത്തൊരു ഫീച്ചറാണ് റിവേഴ്സ് പോകുന്നത്. നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ഒരു ഫീച്ചറായിട്ട് നമ്മൾ ചെയ്തതാണ് ഒരു റിവേഴ്സ് പോകുന്നൊരു സിസ്റ്റം. എനിക്ക് തോന്നുന്നൊക്കെ ആദ്യം ആയിട്ട് ചെയ്തത് നമ്മൾ തന്നെയായിരിക്കും. നമ്മൾ റിവേഴ്സ് കൊടുക്കാനായിട്ട് പറ്റുന്നൊരു സിസ്റ്റം. രണ്ട്, നമ്മൾ ചെയ്തൊരു പാർക്കിംഗ് സിസ്റ്റമാണ്. വണ്ടിയിൽ നമ്മളൊരു സെലക്ടർ ഉണ്ടായിരുന്നു, നമ്മൾ വേറെ സിസ്റ്റമാക്കിയപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇറക്കിയതൊരു സെലക്ടർ ടൈപ്പായിരുന്നു. നമ്മൾ വണ്ടി ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വണ്ടി മൂവ് ആവില്ല, കീ ഓൺ ആക്കിയാലും വണ്ടി മൂവ് ആവില്ല. പല സമയത്തും ഇലക്ട്രിക് സ്കൂട്ടറിനൊരു പ്രശ്നം, കീ ഓൺ ആക്കി ആക്സിലേറ്റർ കൊടുത്താൽ വണ്ടി മൂവ് ചെയ്യുമെന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിനൊരു സെലക്ടർ, വേറെ സെലക്ടർ കൊടുത്തു. കീ ഓൺ ആക്കിയാലും സെലക്ടർ പാർക്ക് മോഡിൽ നിന്ന് ഡ്രൈവ് മോഡിലേക്ക് മാറ്റിയാൽ മാത്രമാണ് വണ്ടി പോകുകയുള്ളൂ എന്നുള്ളൊരു സിസ്റ്റം ഉണ്ടാക്കി. അത് കുറച്ച് അഡ്വാൻസ്ഡാക്കി നമ്മൾ സ്വിച്ചിങ്ങിലേക്ക് വരുത്തിയിട്ടുണ്ട്. രണ്ട്, നമ്മൾ ചെയ്തിരുന്ന ഒരു ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് എല്ലാം നമ്മൾ ഫോർക്ക് സിസ്റ്റം ആക്കി. മുമ്പ് വന്നിരുന്ന എല്ലാ വണ്ടികളും വന്നിരുന്ന ഷോക്കറായിരുന്നു, രണ്ട് ചെറിയ ഷോക്കർ വെച്ചിരുന്നു. അതാകുമ്പോൾ ലിങ്ക് കംപ്ലയിൻറ്റുകൾ, ഷോക്കർ കംപ്ലയിൻറ്റ് വളരെ കൂടുതലായിരുന്നു. അപ്പോൾ നമ്മൾ ബൈക്കിൻ്റെ സിസ്റ്റം തന്നെ ആയിട്ടുള്ള ടെലിസ്കോപ്പി ടൈപ്പ് സസ്പെൻഷൻ നമ്മൾ ആഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. മൂന്നാമത് നമ്മൾ അഡ്വാൻറ്റേജ് ആയിട്ട് ചെയ്ത ഒരു ഇതെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് ആക്കി. ഇലക്ട്രിക് സ്കൂട്ടറിന് പൊതുവേ ഉണ്ടായിരുന്ന ഒരു കംപ്ലയിൻ്റ് എന്ന് പറയുന്നത് ബ്രേക്ക് എഫിഷ്യൻസി വളരെ കുറവാണെന്നറിയുന്നു. കാരണം വണ്ടി ഓൾറെഡി 25 കിലോമീറ്റർ സ്പീഡിലാണ് പോവുക, അപ്പോൾ ബ്രേക്ക് അതിനുള്ളൊരു എഫിഷ്യൻസിയുള്ള ബ്രേക്ക് കൊടുത്തിരുന്നുള്ളൂ. പക്ഷേ ഈ ഇറക്കിറങ്ങുമ്പോൾ നമുക്ക് ആ ബ്രേക്ക് എഫിഷ്യൻ്റ് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് കൊടുത്തു. അതുകൊണ്ട് തന്നെ മെയിൻ്റനൻസ് കുറവായി. അതുകൊണ്ട് ഡിസ്ക് ബ്രേക്ക് എന്നുള്ളൊരു അഡ്വാൻറ്റേജ് നമ്മൾ ചെയ്തു. പിന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ക്യൂട്ട് എന്ന രീതിയിലേക്ക് നമ്മൾ അതിൻ്റെ പെയിൻറ്റിങ് ക്വാളിറ്റിയും അതുപോലെ തന്നെ വണ്ടിയുടെ കാഴ്ചയിലുള്ള ക്വാളിറ്റിയൊക്കെ നമ്മൾ ആഡപ്പ് ചെയ്യുകയാണ് ചെയ്തത്. നമ്മുടെ ഈ വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ള ബാറ്ററി ഒക്കെ എന്ത് തരാണ്? നമ്മൾ ആദ്യം ചെയ്തത് VRL ബാറ്ററി എന്നുള്ളൊരു ബാറ്ററിയാണ് നമ്മൾ ചെയ്തത്. ലെഡ് ആസിഡ് ബാറ്ററി, വാൽവ് റെഗുലേറ്റഡ് ലെഡ് ആസിഡ് ബാറ്ററി എന്നാണ് തന്നെ പറയാം. കാരണം അതിന് നമുക്ക് ആസിഡ് മാറണ്ട, വണ്ടി വീണാലും ആസിഡ് ഒലിച്ചു പോവില്ല, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. മെയിൻ്റനൻസ് വളരെ കുറവായിരുന്നു ആ ബാറ്ററികൾക്ക്. പക്ഷേ അതിലുള്ള ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് നമുക്ക് ഫാസ്റ്റ് ചാർജിങ് പറ്റത്തില്ല, ലൈഫ് വളരെ കുറവാണ്. ഒരു വർഷം 1.5 കൊല്ലം തന്നെയാണ് ആ ബാറ്ററിക്ക് നല്ല യൂസുള്ള ആളുകൾ കിട്ടുള്ളൂ. യൂസേജ് കുറവുള്ള ആളുകൾക്കാണ് 3-4 വർഷമൊക്കെ ഉപയോഗിക്കാനായിട്ട് സാധിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം അതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നമ്മളൊരു ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററിയാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. 2019 മുതൽ തന്നെ നമ്മൾ ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററി നമ്മൾ ചെയ്തു തുടങ്ങി. നമ്മുടെ വണ്ടികളിൽ 3 വർഷം തന്നെ നമ്മൾ റീപ്ലേസ്മെൻറ്റ് ഗ്യാരൻറ്റി കൊടുത്തുകൊണ്ട്, എനിക്കൊന്ന് ബാക്കിയുള്ള കമ്പനികളൊക്കെ ലിഥിയം അയൺ ബാറ്ററി ചെയ്യുന്ന സമയത്ത് നമ്മൾ ലിഥിയം ഫോസ്ഫേറ്റ്, ഇപ്പോഴും ബൈക്കിലെ സ്കൂട്ടേഴ്സിൽ വളരെ കുറവ് കമ്പനികളാണ് ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററി കൊടുക്കുന്നത്. നമ്മൾ എല്ലാ മോഡലുകളും, കാരണം നമ്മുടെ ഒരു കൺസെപ്റ്റ് അതായിരുന്നു, കോസ്റ്റ് കുറയ്ക്കുക എന്നൊരു കൺസെപ്റ്റാണ് നമ്മൾ ചെയ്തത്. ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററികൾ നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുമ്പോൾ ആളുകൾ ചോദിച്ചു വരുന്നത് ലിഥിയം ഫോസ്ഫേറ്റാണ്. അതാണ് ഒരു 8 വർഷം മുതൽ 10 വർഷം വരെ അവർക്ക് എങ്ങനെ യൂസ് ചെയ്താലും ഒരു 8 വർഷം മുതൽ 10 വർഷം വരെ ലൈഫ് കിട്ടുന്ന രീതിയിലാണ്. അതുപോലെ നമുക്ക് അതിൻ്റെ സർവീസ് ചെയ്യാനും പറ്റും. മറ്റേ ബാറ്ററി എന്ന് പറഞ്ഞാൽ VRL ബാറ്ററി നമുക്ക് സർവീസബിൾ ആയിരുന്നില്ല. അപ്പോൾ ഈ ബാറ്ററി നമുക്ക് എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കത് സർവീസ് ചെയ്യാനും പറ്റുന്നുണ്ട്. ഏതൊക്കെ തരം മോട്ടറുകളാണ് ഈ വാഹനത്തിൽ യൂസ് ചെയ്യുന്നത്? സാധാരണ ഇലക്ട്രിക് സ്കൂട്ടറിൽ ഉപയോഗിക്കുന്നത് കൂടുതലും BLDC മോട്ടർ തന്നെയാണ്. നമ്മളും ഉപയോഗിച്ചത് BLDC ബ്രഷ്ലെസ് DC മോട്ടറാണ്. അതിൻ്റെ ഒരു വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസ് വളരെ കുറവാണ്.
നമ്മുടെ ഇവിടുത്തെ ഒരു കൺസെപ്ഷൻ അനുസരിച്ച് കോസ്റ്റ് കുറയ്ക്കുക എന്ന രീതിയിൽ ബി എൽ ഡി സി മോട്ടറാണ് എപ്പോഴും നല്ലത് വരുന്നത്. രണ്ടാമതൊരു മോട്ടർ നമ്മളിപ്പോൾ ഒരു ഡിസൈനിങ് നടക്കുന്ന അല്ലെങ്കിൽ ഡിസ്കഷൻ മോട്ടർ കമ്പനികളായിട്ടുള്ള ഡിസ്കഷൻ നടക്കുന്നത് ഗിയർഡ് മോട്ടറാണ്. ഗിയർഡ് മോട്ടർ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി പെർഫോമൻസ് കയറ്റം കയറണം, നല്ല കുത്തിനുള്ള നമ്മുടെ ഇപ്പോൾ വയനാട് ഏരിയകളിൽ അല്ലെങ്കിൽ കട്ടപ്പന പോലത്തെ നല്ല നമുക്ക് ഒരുവിധം കയറ്റങ്ങളല്ലാണ്ട് ബി എൽ ഡി സി മോട്ടർ കയറും. പക്ഷേ നമുക്ക് ഗിയർ ബോക്സ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ എഫിഷ്യൻസി കയറ്റം കയറാനുള്ള എഫിഷ്യൻസി വളരെ കുറവാണ്. ബി എൽ ഡി സി മോട്ടർ നമ്മൾ അങ്ങനത്തെ ഒരു ഏരിയയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ കംപ്ലൈൻറ്റ് വരാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഗിയർ ബോക്സ് അടക്കമുള്ള അല്ലെങ്കിൽ ഒരു ബെൽറ്റ് ഡ്രൈവ് വരുന്ന രീതിയിലുള്ള ഡിസ്കഷൻസാണ് ഇപ്പോൾ ഞങ്ങൾ കമ്പനികളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല കമ്പനികളായിട്ട് ഡിസ്കഷൻ നടക്കുന്നുണ്ട്. വൈകാണ്ട് തന്നെ നമുക്കൊരു ഗിയർഡ് ടൈപ്പായിട്ടുള്ള ഒരു വണ്ടി കൂടി നമുക്ക് വരുത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ആണെങ്കിൽ നമുക്ക് ഏത് കയറ്റവും നമുക്ക് പെട്രോൾ വണ്ടി തന്നെ കയറുന്നത് പോലെ തന്നെ ഒരു 150 cc 200 cc പെർഫോമൻസിൽ തന്നെ നമുക്ക് കയറ്റം കയറാനുള്ള ഹൈ ടോർക്കിൽ തന്നെ നമുക്ക് ചെയ്യാനും പറ്റും, സാധിക്കും. ഓക്കെ, നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള മോഡലുകളെല്ലാം തന്നെ സ്ലോ സ്പീഡ് കാറ്റഗറിയിൽ പെട്ടവയാണ്. ഹൈ സ്പീഡ് കാറ്റഗറിയെ പറ്റി ചിന്തിക്കുന്നുണ്ടോ? നമ്മൾ ഹൈ സ്പീഡ് കാറ്റഗറി വളരെയധികം നന്നായിട്ട് തന്നെ നമ്മൾ ചിന്തിക്കുന്നുണ്ട്. കാരണം നമുക്ക് അത്രയും എൻക്വയറീസ് വരുന്നുണ്ട്. പല കസ്റ്റമേഴ്സും വന്നിട്ട് സ്പീഡ് വേണം, പവർ കൂടിയ വണ്ടി വേണം, സ്പീഡ് കൂടിയ വണ്ടി വേണം എന്ന് പറഞ്ഞ് വരുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. പല കസ്റ്റമേഴ്സിനോടും ഒരു രീതിയിൽ നമ്മൾ പറയുന്നത് ഇപ്പോഴത്തെ ഒരു കോസ്റ്റ് കുറയ്ക്കുക എന്ന രീതിയിൽ ഈ വണ്ടികളാണ് എപ്പോഴും നല്ലത്. പക്ഷേ എല്ലാവരും കോസ്റ്റ് കുറയ്ക്കുന്ന രീതിയിലല്ല വരുന്നത്. പലപ്പോഴും ചെറുപ്പക്കാരൊക്കെ വരുമ്പോൾ അവർക്ക് നല്ല സ്പീഡ് വേണം, അല്ലെങ്കിൽ നമ്മുടെ മനസ്സെത്തിനടുത്ത് വണ്ടി എത്തണം എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഈ വണ്ടി ഈ മനസ്സിനടുത്തോടത്ത് വണ്ടി എത്തിയില്ലെന്ന് വരും. അപ്പോൾ നമ്മുടെ പോകുന്ന ഒരു സ്പീഡ് അനുസരിച്ചുള്ള ഒരു പെർഫോമൻസ് പ്രതീക്ഷിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ രജിസ്ട്രേഷനുള്ള മോഡലുകൾ നമ്മൾ ഓൾറെഡി ഡെവലപ്മെൻറ്റാണ്. ഒരു ബൈക്ക് മോഡൽ നമ്മൾ ഓൾറെഡി നമ്മൾ പുറത്തേക്ക് ലോഞ്ച് ചെയ്തു, സെയിൽ തുടങ്ങിയിട്ടില്ല. സെയിലിൻ്റെ ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഗവൺമെൻറ് ആർ ടി ഒ അപ്രൂവൽസിന് വേണ്ടി നമ്മൾ വെയിറ്റിങ്ങിലാണ്. അതല്ലാതെ രണ്ട് സ്കൂട്ടർ മോഡലും, കാരണം കൂടുതൽ ആൾക്കാർ സ്കൂട്ടറിനാണ് വരുന്നത്. ഇപ്പോൾ സ്കൂട്ടർ സെഗ്മെൻറ്റിൽ നമ്മുടെ രണ്ട് മോഡലുകൾ ഓൾറെഡി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് അടുത്ത ഫിനാൻഷ്യൽ ഇയറിലാകുമ്പോഴേക്കും, ഒരു ഏപ്രിൽ മെയ് ആകുമ്പോഴേക്കൊക്കെ ഈ കഴിഞ്ഞ ഓണത്തിന് നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ കോവിഡ് ഞങ്ങളെ പിന്നിലോട്ട് വലിച്ചതാണ്. അതുപോലെ തന്നെ കോവിഡിൻ്റെ ഒരു പ്രശ്നം കാരണം ഞങ്ങൾക്ക് കുറച്ച് പ്രൊജക്റ്റുകളൊക്കെ നമ്മളെ കുറച്ച് ബാക്കലാക്കിയായി. അതുപോലെ നമ്മളൊരു പുതിയൊരു പ്ലാന്റിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും കൂടി ആയാലാണ് നമുക്ക് ഒരു ഫുൾ ഫ്ലെഡ്ജിലായിട്ട് നമുക്ക് കാര്യങ്ങളിലേക്ക് എത്താനും സാധിക്കുകയുള്ളൂ. ഇപ്പം നമ്മുടെ ഫെസിലിറ്റീസ് ഓൾറെഡി അച്ചീവ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു പുതിയൊരു പ്ലാന്റിൻ്റെ ഡിസ്കഷനും ഇപ്പം പ്ലാനിങ് നടക്കുന്നുണ്ട്. അതിലേക്കാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഹൈ സ്പീഡ് മോഡലുകളും ബൈക്കുകളും എത്രയും വേഗം തന്നെ റോട്ടിലേക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് ഓട്ടോമൊബൈൽ പഠിക്കാൻ താല്പര്യമുണ്ടോ? ഓട്ടോമൊബൈൽ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ തൃശ്ശൂരുണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഓട്ടോമൊബൈൽ മാനേജ്മെൻറ്റ് എന്നാണ് അതിൻ്റെ പേര്. ഈ നമ്പറിൽ വിളിച്ചാൽ മതി. നിലവിൽ ഓൾറെഡി ഡ്യൂഡ് എന്നൊരു ബൈക്ക് ഇറക്കിയിട്ടുണ്ടെന്ന് കേട്ടല്ലോ, അതിനെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ? ഡ്യൂഡ് മോഡൽ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ഓഗസ്റ്റോടു കൂടി നമ്മൾ മോഡൽ പുറത്തേക്ക് കാട്ടി. നമ്മളതിൽ രണ്ട് മൂന്ന് വെറൈറ്റിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എനിക്ക് തോന്നുന്നത് 400 km റേഞ്ചിൽ ഒരു 80-100 km സ്പീഡിലും പോകാൻ പറ്റുന്ന ഒരു കോമ്പറ്റേറ്റർ നമുക്ക് ഇതേവരെ വന്നിട്ടില്ല. പക്ഷേ നമുക്കത് റോട്ടിലേക്ക് സെയിലാക്കാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. നമുക്കൊത്തിരി ബുക്കിംഗ് ആ വണ്ടിക്ക് അത്യാവശ്യം ബുക്കിംഗും ഉണ്ട്. ബുക്കിംഗ് നമ്മൾ ഓൾറെഡി ഓൺലൈനിൽ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ബുക്കിംഗ് വന്നിട്ടുണ്ട്, നല്ല ബുക്കിംഗ് വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് അതിൻ്റെ അപ്രൂവൽസിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. കാരണം ആ ഒരു കാറ്റഗറി ഇവിടെ വേറെ ആരും അപ്രൂവൽ കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ കുറേ ടെക്നിക്കലായിട്ടുള്ള ഡിസ്കഷൻസും അപ്രൂവൽസിന് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ്. വൈകാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും, റോട്ടിലേക്ക് ഇറക്കാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഒരു 2-3 മാസമെങ്കിലും ചിലപ്പോൾ എടുക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഡെഫിനറ്റ്ലി നമ്മുടെ ഡ്യൂഡ് എത്രയും വേഗം തന്നെ പുറത്തേക്ക് ഇറക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായിരിക്കും ആദ്യത്തെ ഹൈ സ്പീഡ് മോഡൽ, തീർച്ചയായിട്ടും അതായിരിക്കും. ടെസ് ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഒരു ഫുൾ ചാർജിൽ എത്ര കിലോമീറ്റർ ഓടും? നോർമൽ നമുക്ക് കസ്റ്റമേഴ്സ് കൂടുതലും ഇപ്പോൾ ചെറിയ യൂസേജുള്ള ആൾക്കാരാണ് കൂടുതലും വരുന്നത്. അങ്ങനത്തെ ഒരു പർപ്പസിൽ നോക്കണമ്പോൾ ഒരുവിധ ആളുകളെല്ലാം സാധാരണ ട്രാവൽ ചെയ്യുന്നത് കുറഞ്ഞ ആളുകൾ ഒരു 10 km യാത്ര ചെയ്യുക. കുറച്ചും ജോലിക്ക് പോകുന്ന ഒരു 20 km ആയിരിക്കും ഒരു സ്കൂട്ടറിൽ യാത്ര ചെയ്യാൻ പറ്റുന്നൊരു ദൂരം വരുന്നത്. അതിനൊക്കെയുള്ള യാത്ര ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ ഒരു ഡെയിലി പർപ്പസ് എന്ന രീതിയിൽ ഒരു 20 km ആയിരിക്കും. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് നമ്മൾ കൊടുക്കുന്ന ഒരു 70 km ഡ്രൈവാണ് കൊടുക്കുന്നത്. ഒരു ഏറ്റവും കുറഞ്ഞ മോഡൽ നമ്മൾ ലോഞ്ച് ചെയ്ത സമയത്ത് ഒരു 50 km മോഡൽ ഉണ്ടായിരുന്നു. ഒരു 40-50 km വരുന്ന ഒരു മോഡൽ നമ്മൾ ചെയ്തിരുന്നു. പക്ഷേ പലപ്പോഴും കസ്റ്റമേഴ്സ് അതിൽ സാറ്റിസ്ഫൈഡ് ആയില്ല. അപ്പോൾ നമ്മളിപ്പോൾ 70-80 എന്നുള്ള രീതിയിലാണ് നമ്മൾ വണ്ടികൾ സെറ്റ് ചെയ്യുന്നത്. അതിനനുസരിച്ചുള്ള ബാറ്ററീസാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ കൂടുതൽ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഒരു
കൂടുതൽ ദൂരം പോകണം. ഇപ്പോൾ നമുക്ക് പോസ്റ്റ്മാൻമാരുണ്ട്, അല്ലെങ്കിൽ ഡെയിലി സെയിൽസിന് പോകുന്ന ആളുകളുണ്ട്, ഡെലിവറി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ച് ചിലപ്പോൾ 70 കിലോമീറ്റർ പറ്റാണ്ട് വരുന്നുണ്ട്. അവരെ സംബന്ധം നമ്മൾ ഡ്യുവൽ ബാറ്ററിയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഒരേ സമയം ഒരു വണ്ടിയിൽ 2 ബാറ്ററി ഉണ്ടാവും. അത് ഓൾറെഡി ഫിക്സഡ് ആയിരിക്കും, എടുത്ത് കൊണ്ടുപോകാൻ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഒരേ സമയം തന്നെ 2 ബാറ്ററിയും അറ്റ് എ ടൈം ചാർജ് ചെയ്യാൻ പറ്റും. ഒരേ സമയം ചാർജ് ചെയ്യാം, ചാർജ് ചെയ്ത് ഒരു ബാറ്ററി തീർന്നാൽ അടുത്ത ബാറ്ററിയിലേക്ക് നിങ്ങൾക്ക് റീകണക്ട് ചെയ്യാം. വെറുതെ ഒരു വയറ് മാറ്റി കുത്തുക എന്നുള്ളൊരു ഇത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മുമ്പ് നമ്മൾ ചെയ്തിരുന്ന ഒറ്റ ചാർജിങ്ങിലും ഒറ്റ ഡിസ്ചാർജിങ്ങാണ് ചെയ്തിരുന്നത്. അപ്പോൾ ആളുകൾക്ക് അറിയാൻ പറ്റുന്നില്ല എത്ര ദൂരം പോയി, ഇനി എത്ര ദൂരം എനിക്ക് കിട്ടും. ലോങ് ഡ്രൈവ് പോകുന്ന ആൾക്കാർ, അതായത് ദൂരമല്ല ഈ ചെറിയൊരു ദൂരത്തിന് ഒരു 10 കിലോമീറ്ററിൻ്റെ സറൗണ്ടിങ് തന്നെ കാലത്ത് മുതൽ രാത്രി വരെ ഈ ബൈക്കിന് മുകളിൽ യാത്ര ചെയ്യുന്ന കുറേ പേരുണ്ട്. ചിലപ്പോൾ സർവീസിന് വേണ്ടിയിട്ടായിരിക്കാം, ഹോം ഡെലിവറിക്ക് വേണ്ടിയിട്ടായിരിക്കാം. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് നമ്മൾ ഡബിൾ ബാറ്ററി കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ നമുക്കൊരു 150 കിലോമീറ്റർ 200 കിലോമീറ്റർ വരെ ഓടിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ബാറ്ററി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒറ്റ ഫുൾ ചാർജിൽ ഏകദേശം 200 കിലോമീറ്റർ നമുക്കിപ്പോൾ ലോങ് ഡ്രൈവിലാണ് നമുക്ക് 200 കിലോമീറ്റർ പറ്റുക. ഷോർട്ട് ഡിസ്റ്റൻസിലാകുമ്പോൾ അത് അത്ര മൈലേജ് കിട്ടത്തില്ല. സിംഗിൾ ഡ്രൈവ് ആണെങ്കിൽ നമുക്ക് ഒരു 150-200 കിലോമീറ്റർ വരെ നമുക്ക് ഓടിച്ചെത്തിക്കാൻ സാധിക്കും. നമ്മുടെ സ്കൂട്ടറുകൾ ഒരു ഫുൾ ചാർജ് സൈക്കിളാവാനായിട്ട് എത്ര സമയമെടുക്കും? നമ്മുടെ നോർമൽ ബാറ്ററി 1 ഇയർ വാറണ്ടി വരുന്ന ബാറ്ററി നമ്മൾ പറഞ്ഞു. ആ വിആർഎൽ ബാറ്ററി ആണെങ്കിൽ നമുക്ക് ഒരു നോർമൽ ചാർജിങ്ങിന് ഒരു 6 മുതൽ 8 മണിക്കൂർ സമയമാണ് നോർമൽ ചാർജിങ്ങിന് എടുക്കുക. ഇപ്പോൾ അയച്ച് കൂടിയ ബാറ്ററീസ് വരുന്നുണ്ട്, അതിനാകുമ്പോൾ കുറച്ചും കൂടി സമയം കൂടുതലെടുക്കും. നോർമൽ ബാറ്ററി എന്ന രീതിയിൽ ഒരു 6 മുതൽ 8 മണിക്കൂർ എടുക്കും. പക്ഷേ അത് ആളുകൾക്ക് പലപ്പോഴും അസൗകര്യമായിട്ട് മാറാറുണ്ട്. ചെറിയ 10 കിലോമീറ്റർ 20 കിലോമീറ്റർ പോകുന്ന ആളുകളെ സംബന്ധിച്ച് പ്രശ്നമില്ല. ഡെയിലി ഉപയോഗിക്കുന്ന ഒരു 3 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ 3 മണിക്കൂർ ഒന്ന് ടോപ്പപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ മൊബൈൽ ഉപയോഗിക്കുന്ന അതേ ഒരു ഇത് തന്നെ നമുക്ക് ഉപയോഗിക്കാം. എന്നാൽ നമുക്ക് ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററിയിൽ നമുക്ക് ഫാസ്റ്റ് ചാർജിങ് നമ്മൾ ചെയ്തിരുന്നു. നോർമൽ ചാർജിങ്ങിൽ 6 മുതൽ 8 മണിക്കൂർ തന്നെയാണ് നോർമൽ ചാർജിങ് വരിക. എന്നാൽ ഫാസ്റ്റ് ചാർജിങ് നമ്മളതിൽ പ്രൊവൈഡ് ചെയ്തിരുന്നു. ഫാസ്റ്റ് ചാർജിങ് നമുക്ക് ഒരു 3-4 അവേഴ്സിൻ്റെ ഉള്ളിൽ ചാർജ് ചെയ്യുന്ന ചാർജറുണ്ട്. 1.5 അവേഴ്സിൻ്റെ ഉള്ളിൽ ചാർജ് ആവുന്ന ബാറ്ററിയും ചാർജറും നമുക്ക് അവൈലബിൾ ആണ്. ചാർജറിൻ്റെ കപ്പാസിറ്റി കൂട്ടി കഴിഞ്ഞാൽ നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റിയിരുന്നു. നമ്മൾ കൊടുക്കുകയും ചെയ്തിരുന്നു. നമുക്ക് ഇപ്പോൾ ലിഥിയം ഫോസ്ഫേറ്റിൽ നമുക്ക് 3 മണിക്കൂർ 4 മണിക്കൂറിൻ്റെ ചാർജറുണ്ട്. 1.5 അവേഴ്സ് 2 അവേഴ്സിൻ്റെ ഉള്ളിൽ ചാർജ് ഡിപ്പെൻസ് ബാറ്ററി കപ്പാസിറ്റിക്ക് അനുസരിച്ച് നമുക്ക് അതിൻ്റെ സമയത്തിന് ചെറിയ വേരിയേഷൻ വരുന്നുണ്ട്. ലോ സ്പീഡ് വണ്ടികൾ ഇപ്പോൾ നമ്മുടെ ഈ കാലഘട്ടത്തിൽ റെലവൻ്റ് ആണോ, ആളുകൾക്ക് താല്പര്യപ്പെടുന്നുണ്ടോ? ഒരുപാട് പെർഫോമൻസ് കൂടി ഇലക്ട്രിക് മോഡലുകൾ ഇറങ്ങുന്ന സമയത്ത് ഈ ലോ സ്പീഡ് വണ്ടികളിൽ ആൾക്കാർക്ക് ഇപ്പോഴും ഇൻട്രസ്റ്റ് ഉണ്ടോ? ലോ സ്പീഡ് വണ്ടികൾക്ക് എന്നും അതിൻ്റേതായ ഒരു മാർക്കറ്റ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പലപ്പോഴും എന്നോട് അതിനുള്ള ചോദ്യം തെറ്റാണെന്ന് പറയുന്ന ആളുകളുണ്ട്. അത് അവരുടെ ഒരു റിവ്യൂ ആയിരിക്കാം. പക്ഷേ എൻ്റെ മുന്നിൽ വരുന്നൊരു ചോദ്യം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു തിരിച്ച് ചോദിക്കാറുള്ള ചോദ്യം ഇതാണ്, എല്ലാം ഇലക്ട്രിക് സ്കൂട്ടറും ഒരേപോലെയാണ് പെർഫോം ചെയ്യുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എല്ലാ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെയും എക്സ്പെൻസ് സെയിം ആണോ, പെർ കിലോമീറ്റർ ഓടാനായിട്ടുള്ള എക്സ്പെൻസ് ശരിയാണെന്നാണ് ചോദിക്കുന്നത്. എല്ലാവരും ഇപ്പം നമുക്കറിയാം, പെട്രോൾ വണ്ടി ആണെങ്കിൽ നമ്മൾ 1 ലിറ്റർ പെട്രോളിന് നമുക്ക് 100 കിലോമീറ്റർ ഓടുന്ന വണ്ടിയുണ്ട്, 1 ലിറ്റർ പെട്രോളിന് 10 കിലോമീറ്റർ പോകുന്ന വണ്ടിയുണ്ട്. ഒരിക്കലും അത് പെട്രോളിൻ്റെ കുഴപ്പം കൊണ്ടല്ലല്ലോ. നമ്മൾ ഉപയോഗിക്കുന്ന ഏത് വണ്ടിയിലാണ് അത് ഉപയോഗിക്കുന്നത് എന്നനുസരിച്ചിട്ടാണ് അതിൻ്റെ കൺസപ്ഷൻ മാറ്റം വരുന്നത്. നമ്മൾ ഈ ഒരു ലോ സ്പീഡ് കാറ്റഗറിയിൽ നമ്മളൊരു ബാറ്ററി ഉപയോഗിക്കുകയാണ്, ചിലപ്പോൾ നമുക്ക് 1 ലക്ഷം കിലോമീറ്റർ ചിലപ്പോൾ ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററി നമുക്ക് കിട്ടും. അതിന് ലൈഫ് മിനിമം നമുക്ക് 1 ലക്ഷം കിലോമീറ്റർ വരെ ഓടിക്കാനായിട്ട് നമുക്ക് സാധിക്കാം. കാരണം 2500 പ്രാവശ്യം നമുക്ക് റീസൈക്കിൾ ചെയ്യാനായിട്ട് സൈക്കിൾ ചെയ്യാനായിട്ട് പറ്റും. പകരം നമുക്ക് അത് അത്രയും കോസ്റ്റ് കുറവാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ 1 ലക്ഷം കിലോമീറ്റർ ഓടുന്ന അതേ ബാറ്ററി നമ്മൾ ഹൈ സ്പീഡിലിടുമെന്ന് വിചാരിക്കുക, പവറ് കൂടുതലും സ്പീഡ് കൂടുതലും വരുന്ന വണ്ടിയിലിട്ട് കഴിഞ്ഞാൽ ഈ 1 ലക്ഷത്തിന് പകരം അത് ചിലപ്പോൾ 20,000 കിലോമീറ്ററാണ് അതിൻ്റെ ലൈഫ് കിട്ടുന്നത്. അപ്പോൾ അത്രയ്ക്കും ഡിഫറൻസ് വരുന്നുണ്ട്. അതായത് ലോ സ്പീഡ് കാറ്റഗറിയിൽ നിന്നും ഹൈ സ്പീഡ് കാറ്റഗറിയും കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏകദേശം 5 മടങ്ങിന് വ്യത്യാസം വരുന്നത്. അത് ഇലക്ട്രിസിറ്റിയുടെ കാര്യത്തിനാണെങ്കിലും ബാറ്ററിയുടെ ലൈഫിൻ്റെ കാര്യത്തിലാണെങ്കിലും 5 മടങ്ങ് കൂടുതലാണ്. ഹൈ സ്പീഡ് മോഡൽ എടുത്തുകൊണ്ട് ഏകദേശം 60,000 രൂപയും 80,000 രൂപയും വില വരുന്ന ബാറ്ററിയുള്ള വണ്ടികൾ നമ്മൾ ഒരു 3 കൊല്ലം കഴിഞ്ഞ് ബാറ്ററി മാറേണ്ട സിറ്റുവേഷൻ വരുമ്പോൾ ആർക്ക് ഈ ഒരു 60,000 രൂപയും 80,000 രൂപയും മുടക്കി ബാറ്ററി റീപ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കും? കാരണം അതിലുപയോഗിക്കുന്നത് ലിഥിയം അയൺ ബാറ്ററിയാണ്. ലിഥിയം അയൺ ബാറ്ററിക്ക് ഒരു 3 വർഷം മുതൽ 5 വർഷം വരെയാണ് മാക്സിമം ലൈഫ് കിട്ടുന്നത്. ലിഥിയം ഫോസ്ഫേറ്റ് ആണെങ്കിൽ പിന്നെ നമുക്ക് ലൈഫ് കിട്ടും. അപ്പോൾ ലോ സ്പീഡ് കാറ്റഗറി വണ്ടികൾക്ക് ഇന്നും എന്നും കാരണം ലൈഫ് ഉണ്ടാവും. കാരണം കോസ്റ്റ് കുറയ്ക്കേണ്ട ഒരാൾ, ചിന്തിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആലോചിച്ചെടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അവൻ ലോ സ്പീഡ് കാറ്റഗറി എടുക്കുള്ളൂ. അവനെ സംബന്ധിച്ച് ഒരു 5 മിനിറ്റ് വൈകി എത്തിയാലും കുഴപ്പമില്ല എന്ന് അവൻ തീരുമാനിക്കും. കാരണം അവൻ്റെ പോക്കറ്റിലെ പൈസയാണ് അവൻ്റെ പ്രധാനപ്പെട്ട കാര്യം. സ്പീഡിൽ പോകുന്നുള്ളത് ആവശ്യമായിരിക്കാം, പക്ഷേ അത് കുറയ്ക്കുന്നത് എന്തിനാണെന്നുള്ളത് ചിന്തിക്കുന്ന ആളുകളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ലോ സ്പീഡ് വണ്ടികളെടുക്കും.
ടെസ് ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് എത്രയിലാണ്? നമ്മളിപ്പോൾ നമ്മുടെ പ്രൈസ് റേഞ്ച് വരുന്നത് 55,000 മുതലാണ്. 55,000 മുതൽ നമുക്ക് ഓൺ റോഡ് വണ്ടികളുണ്ട്. 55,000, പിന്നെ 61,500, 70,000 ആ റേഞ്ച് മുതലാണ് വരുന്നത്. 1 ഇയർ വാറണ്ടിയിലാണെങ്കിൽ, 3 ഇയർ വാറണ്ടിയിലാണെങ്കിൽ നമുക്കൊരു 75,000, 80,000, 85,000 മുതലാണ് നമുക്ക് വരുന്നത്. ഡബിൾ ബാറ്ററി വരുമ്പോൾ 108,000, 125,000 വരെയുള്ള വണ്ടികളും ഡബിൾ ബാറ്ററിയിലുണ്ട്. പല റേഞ്ചാണ് നമുക്ക്. നമ്മുടെ ഏത് ബാറ്ററി വരുന്നു, എത്ര കിലോമീറ്റർ സഞ്ചരിക്കണം, അതിലേത് ചാർജറാണ് നമുക്ക് ആവശ്യം വരുന്നത്, അതിനനുസരിച്ച് അതിൻ്റെ പ്രൈസ് ഡിഫറൻസ് വരുന്നത്. ഒരു പുതിയതായിട്ട് ഒരു ടെസ്റ്റ് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർ ഇപ്പോൾ ഒരു ഒരു വർഷത്തിനുള്ളിലോ എത്ര നാളാണ് ആ വണ്ടിക്ക് വാറണ്ടി കൊടുക്കുന്നത്? നമുക്ക് ഒരു വർഷം വാറണ്ടി ഉള്ളതുണ്ട്, 3 വർഷം വാറണ്ടി ഉള്ളതുണ്ട്. 1 ഇയർ വാറണ്ടിയിലാണെങ്കിൽ നമുക്ക് മേജർ ആയിട്ടുള്ള ഇലക്ട്രോണിക് യൂണിറ്റുകൾ, അതായത് ഇപ്പോൾ മോട്ടർ ആവാം, കൺട്രോളർ ആവാം, അതിൻ്റെ ഡി സി കൺവെർട്ടർ, അതുപോലത്തെ മേജർ ആയിട്ടുള്ള യൂണിറ്റ്സിനൊക്കെ നമ്മൾ 1 ഇയർ വാറണ്ടി കൊടുക്കും. 3 ഇയർ വാറണ്ടിയുള്ള ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററിയാണ് എടുക്കുന്നതെങ്കിൽ അതിന് എല്ലാ പാർട്സിനും, അതായത് മേജർ ആയിട്ടുള്ള എല്ലാ യൂണിറ്റിനും 3 ഇയർ വാറണ്ടി ഉണ്ട്. 2 ഇയർ വാറണ്ടിയുള്ള ലിഥിയം അയൺ ബാറ്ററി എടുക്കുന്നവർക്കാണെങ്കിൽ അതിന് 2 ഇയർ ആയിരിക്കും. ബാറ്ററിക്ക് എത്രയാണ്, ഏത് ബാറ്ററിയാണോ നമ്മൾ വണ്ടിയിൽ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ വാറണ്ടി, മേജർ ആയിട്ടുള്ള എല്ലാ യൂണിറ്റ്സിനും നമ്മൾ ഒരേ വാറണ്ടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ ഫീച്ചറുകളൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നമുക്ക് ഇതിൽ വരുന്നത് ഒന്ന് നമ്മുടെ കീ ഉണ്ട്. കീ തിരിച്ചു കഴിഞ്ഞാൽ വണ്ടി ഓണാവും. ഒപ്പം തന്നെ നമുക്ക് ഹാൻഡ് ലോക്ക് ആണെങ്കിൽ ഹാൻഡ് ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. വണ്ടി ഇപ്പോൾ ഹാൻഡ് ലോക്കാണ്, ഹാൻഡ് ലോക്ക് ഉണ്ട്. അതുപോലെ നമുക്ക് വേണമെങ്കിൽ വണ്ടി കീലെസ് എൻട്രി നമുക്ക് അവൈലബിൾ ആണ്. റിമോട്ടിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ കീലെസ് എൻട്രി ആയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടായി. സാധാരണ നമുക്ക് ഓടിക്കുന്ന പോലെ തന്നെ വണ്ടി ഓടുവാനായിട്ടും സാധിക്കും. ഇനി ഇത് അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓഫ് ആവും. അതൊരു ഫീച്ചറാണ്. നമുക്കിപ്പോൾ കീ വേണമെങ്കിൽ പോക്കറ്റിലിടാം, കാരണം കീ ഇതെല്ലാം കൂടി ഇടുമ്പോൾ ഇവിടെ തീർന്ന് അടിച്ച സൗണ്ട് ഉണ്ടാകുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ കീ നമുക്ക് വേണമെങ്കിൽ പോക്കറ്റിലിട്ടുകൊണ്ട് വണ്ടി നമുക്ക് യൂസ് ചെയ്യാം. അതല്ലപ്പോൾ നമ്മൾ ഫ്ലാറ്റിലാണ് മുകളിൽ നിൽക്കണം, വണ്ടി അടിയിലാ പാർക്ക് ചെയ്യുന്നത്, വണ്ടി അങ്ങോട്ടൊന്ന് നീക്കി വയ്ക്കണം. അങ്ങനെ ഉണ്ടെങ്കിലും കീ എടുക്കാൻ മറന്നാൽ തന്നെ തിരിച്ച് ഫ്ലാറ്റിലേക്ക് കയറി പോകേണ്ട ആവശ്യമില്ല. മുകളിൽ നിന്ന് തന്നെ കീ ഉണക്കി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി എടുത്ത് പോകാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ കീ ഉണക്കിയാൽ നമുക്ക് കാണാം മീറ്ററിൽ ആയി തന്നെ ഒരു വരുന്നത് ഒരു പാർക്ക് എന്നുള്ളൊരു ഓപ്ഷനാണ്. ഇതിലിപ്പോൾ നമ്മൾ എത്ര ആക്സിലേറ്റർ കൊടുത്താലും വണ്ടി മുന്നോട്ട് പോവില്ല. ഒന്ന് ബ്രേക്ക് പിടിച്ച് വിട്ടാലാണ് ആ ഒരു പാർക്ക് മൂവ് ചെയ്യുള്ളൂ. ആക്സിലേറ്റർ കൊടുത്ത വണ്ടി മൂവ് ആവും, നമുക്ക് സ്പീഡ് കാണാനായിട്ട് സാധിക്കും. രണ്ട് നമുക്ക് വരുന്നത് സ്വിച്ചുകളാണ്. നമുക്ക് ഈ ഭാഗത്ത് കാണാം ഹെഡ്ലൈറ്റിൻ്റെ ഡിമ്മ് ബ്രൈറ്റ് ഉണ്ട്, ഹോണിൻ്റെ സ്വിച്ച് ഉണ്ട്, ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച് വരുന്നുണ്ട്. അത് നോർമൽ നമ്മുടെ സ്കൂട്ടേഴ്സിൽ വരുന്ന പോലെ തന്നെ സ്വിച്ചുകൾ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്നത് കീ സെറ്റ് കാണാം. കീ സെറ്റിലുള്ള റിമോട്ട് ലോക്കുകൾ നമുക്കുണ്ട്, ആൻറ്റി തെഫ്റ്റി അലറും വരുന്നുണ്ട്, കീലെസ് എൻട്രി നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഈ സൈഡിലേക്കാണെങ്കിൽ ഒരു സെൽഫ് സ്വിച്ച്, അത് ഹോൺ തന്നെയായിട്ടാണ് ആക്ട് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് നേരത്തെ നമ്മൾ ബ്രേക്ക് പിടിച്ച് വിടുന്നതിന് പകരം നമുക്ക് ഈ ഒരു സ്വിച്ച് ഞെക്കി വിട്ടാലും വണ്ടി പി എം മാറും. ഇപ്പോൾ നമുക്ക് കാണാം ഇത് ഞെക്കി വിട്ട് കഴിഞ്ഞാൽ പി ആവും. ഇത് ഇപ്പോൾ നമ്മൾ വണ്ടി എവിടെ നിർത്തി കീ ഓഫ് ചെയ്യാണ്ട് തന്നെ സ്വിച്ച് നീക്കി കഴിഞ്ഞാൽ പാർക്ക് മോഡിലേക്ക് മാറും. വീണ്ടും സ്വിച്ച് നീക്കി കഴിഞ്ഞാൽ പാർക്ക് മോഡ് ഓഫ് ആവും. പിന്നെ ഇത് ഹെഡ്ലൈറ്റിൻ്റെ ഓൺ ഓഫ് സ്വിച്ചാണ്. ഇതിൽ വരുമ്പോൾ നമുക്ക് 3 മോഡുണ്ട്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നുള്ളൊരു മോഡുണ്ട്. നോർമൽ നമ്മുടെ വണ്ടികൾ പോകുന്ന 25 കിലോമീറ്റർ സ്പീഡാണ് നമുക്ക് മാക്സിമം അച്ചീവ് ചെയ്യാൻ പറ്റുക. നമ്മൾ കയറ്റം കയറുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടിയും കയറ്റം കയറാൻ വേണ്ടിയിട്ട് നമുക്ക് സെക്കൻഡ് മോഡിലേക്ക് ഇടാം, തേർഡ് മോഡിലേക്ക് ഇടാം. നമുക്ക് സ്പീഡൊന്ന്, നമ്മൾ കയറ്റം കയറുന്ന സ്പീഡ് കുറയുന്നത് സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഈ 6 എന്നുള്ള ഓപ്ഷൻ റിവേഴ്സാണ്. ഇത് ഞെക്കി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഞെക്കി പിടിച്ച് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി റിവേഴ്സ് പോകും. ചെറിയൊരു സ്പീഡിൽ നമുക്ക് വണ്ടി റിവേഴ്സ് ഓടിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് വരുന്ന ഫ്രണ്ടിൽ ചെറിയൊരു ഡാഷ് ബോർഡ് വരുന്നുണ്ട്, പിന്നെ ചെറിയൊരു ഹുക്ക് വരുന്നുണ്ട്. ഇതാണ് നമുക്ക് വണ്ടിയുടെ ഫ്രണ്ടിലുള്ള കാര്യങ്ങൾ. രണ്ട് റിയർ വ്യൂ മിറർ ഉണ്ട് നമുക്ക്. പിന്നെ ബാക്കിൽ ഇൻഡിക്കേറ്റേഴ്സ്, റിയർ ഇൻഡിക്കേറ്റേഴ്സ്, രണ്ട് ബാക്കിൽ ഡബിൾ ഷോക്കറാണ് വരുന്നത്. ബാക്കിൽ ഒരേ സമയം നമുക്ക് 2 ഷോക്കറുണ്ട്, ഡബിൾ ഇരുന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ 2 ഷോക്കർ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ബാക്കിൽ നമ്മുടെ ഒരു ബാഡ്ജിങ് വരുന്നുണ്ട്, ബാഡ്ജിങ് വിത്ത് ഇത് ലൈസൻസ് രജിസ്ട്രേഷൻ ഇല്ല എന്ന് കാണിക്കാനായിട്ടുള്ള ഗവൺമെൻറ് അപ്രൂവലിൽ ഉള്ള ഒരു മോഡലാണ്. നമുക്ക് ഐക്യാറ്റ് എന്ന് പറയുന്നൊരു ഏജൻസിയാണ് നമുക്ക് ഇതിന് അപ്രൂവൽ തരുന്നത്. അപ്പോൾ അവരുടെ ഒരു അപ്രൂവലിൻ്റെ രജിസ്ട്രേഷൻ്റെ നമ്പറും കാര്യങ്ങളും നമ്മളതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ നമുക്ക് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അലുമിനിയം ഫീൽഡ് ഇതിലാണ് നമ്മളിത് കൊടുത്തേക്കുന്നത്. ഹോൾഡ് ചെയ്യാൻ പറ്റും, ബാക്കിലിരിക്കുന്ന ആളുകൾക്ക് ഹോൾഡ് ചെയ്യാനുള്ള ഒരു ഹോൾഡിംഗ് ആണ് നമ്മളിതിൽ കൊടുത്തേക്കുന്നത്. പിന്നെ ഫ്രണ്ടിലേക്ക് പോവുകയാണെങ്കിൽ ഫ്രണ്ടിലേക്ക് നമുക്ക് സൈഡ് വഴി ബാക്കിലേക്ക് പോകുന്ന സൈഡിൽ നമുക്ക് എൻ്റെ ഒരു ടെസ് 500 എന്നുള്ള എൻ്റെ ബ്രാൻഡിങ് ഉണ്ട്. അത് കഴിഞ്ഞാൽ ബാക്കിൽ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു അഡീഷണൽ ഫീച്ചർ നമുക്ക് പറയുന്നത് സൈഡ് സ്റ്റാൻഡാണ്. നമുക്ക് സൈഡ് സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞാലും വണ്ടി പോകില്ല. സൈഡ് സ്റ്റാൻഡ് നമുക്കൊരു സ്വിച്ചിങ് സിസ്റ്റം നമ്മൾ ചെയ്തിട്ടുണ്ട്. സൈഡ് സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞാലും വണ്ടി മുന്നോട്ട് പോവില്ല. സൈഡ് സ്റ്റാൻഡ് റിമൂവ് ചെയ്താൽ മാത്രമാണ് നമുക്കത് വണ്ടി മുന്നോട്ട് പോകുള്ളൂ. പിന്നെ ഫ്രണ്ടിൽ വരുമ്പോൾ നമുക്ക് ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ്, ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് ഉണ്ട്. അതേപോലെ തന്നെ അലോയ് വീലാണ് നമ്മൾ ഫ്രണ്ടിൽ യൂസ് ചെയ്യുന്ന. അലോയ് വീലാണ് ഫ്രണ്ട് ഡബിൾ,
ടെലിസ്കോപ്പിക് ടൈപ്പ് സസ്പെൻഷനാണ് വരുന്നത്. ടയർ നമ്മൾ ഉപയോഗിക്കുന്നത് TVS ഉണ്ട്, TVS ടയറാണ് ഇപ്പോൾ വരുന്നത്. 90, 100, 10 എന്നുള്ള സൈസാണ് നമ്മൾ ടയർ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അത്യാവശ്യം വലിയ വണ്ടികളൊക്കെ ഉപയോഗിക്കുന്ന അതേ ടൈപ്പ് ടയർ തന്നെയാണ് വരുന്നത്. ടയർ നല്ല പെർഫോമൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഫ്രണ്ടിൽ ഇൻഡിക്കേറ്റേഴ്സ്, രണ്ട് സൈഡിൽ ഇൻഡിക്കേറ്റേഴ്സിനും അതിലൊരു പാർക്ക് ലൈറ്റും വരുന്നുണ്ട്, LED പാർക്ക് ലൈറ്റ് വരുന്നുണ്ട്, ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. നമ്മളൊരു ലോഗോ, നല്ലൊരു ലോഗോയും നമ്മൾ ടോപ്പിൽ കൊടുക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വണ്ടിയിലെ ഫീച്ചേഴ്സായിട്ട് നമുക്ക് ചെയ്യുന്നത്. കേരളത്തിൽ എവിടെയൊക്കെ നമുക്ക് ടെസ്റ്റ് അവൈലബിൾ ആണ്? നമുക്കിപ്പോൾ കേരളത്തിൽ ഏകദേശം 25 ഷോറൂമുകളുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള 25 ഷോറൂമുകളുണ്ട് കേരളത്തിൽ. ട്രിവാൻഡ്രം, കോട്ടയം, ഏറ്റുമാനൂര്, എറണാകുളം, തൃശ്ശൂർ, ഈ സ്ഥലങ്ങളിൽ അതുപോലെ പാലക്കാട് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് കൂടുതലും സെയിൽ നടക്കുന്ന സൈഡുകൾ തന്നെയാണ് സെയിൽ നടക്കുന്നത്. പുതിയതായിട്ട് നമ്മളെല്ലാം കേരളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലേക്കും എല്ലാ പഞ്ചായത്തിലേക്കും എത്തിക്കണം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഡീലേഴ്സിനും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ഒരു നെറ്റ്വർക്ക് കൂട്ടണം, കേരളത്തിലൊരു 100 നെറ്റ്വർക്കിലുണ്ടാവണം എന്നാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കമ്പനിയുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് എവിടെയാണ്? കമ്പനി നമ്മളിപ്പോൾ പ്രൊഡക്ഷൻ നടക്കുന്നത് തൃശ്ശൂർ തന്നെ കുറുക്കഞ്ചേരിയിലാണ് നമ്മുടെ അസംബ്ലിങ് പ്ലാന്റ് ഉള്ളത്. നമ്മളത് എക്സ്പാൻഡ് ചെയ്യാനുള്ള പ്രൊജക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു പുതിയൊരു സ്ഥലത്തേക്ക് മാറാനായിട്ടുള്ള ട്രൈയിങ് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ ഇപ്പം നമുക്ക് അവിടെ ഏകദേശം നമുക്ക് ഫുൾ സ്ട്രെങ്ത്ത് സ്റ്റാഫ് എന്ന് പറയുന്നത് ഏകദേശം 20-25 സ്റ്റാഫ് നമുക്കിപ്പോൾ ടെസ്റ്റിൻ്റെ പിന്നാലെ വർക്ക് ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടി എക്സ്പാൻഡ് ചെയ്യാൻ, ഇതുകൊണ്ട് പ്രൊഡക്ഷൻ കുറച്ചും കൂടി കൂട്ടാനും ഓൾ ഇന്ത്യ ലെവലിലേക്ക്, ഇപ്പോൾ നമ്മൾ കേരളത്തിൽ മാത്രമാണുള്ളത്, ഓൾ ഇന്ത്യയിലേക്ക് നമുക്ക് എക്സ്പാൻഡ് ചെയ്യാനുള്ള ശ്രമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ. ടെസ് ഇലക്ട്രിക്കിൻ്റെ വാഹനങ്ങൾ നമുക്കിന്ന് തന്നത് ടെസ് ഇലക്ട്രിക്കിൻ്റെ ഫൗണ്ടറായ അലക്സ് കള്ളിക്കാടൻ സാറാണ്. അദ്ദേഹത്തിന് ഒരു നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. പുതിയ വാഹനങ്ങളും പുതിയ പ്രൊജക്റ്റുകളായി നമുക്ക് വീണ്ടും കാണാം.